വെൽക്കം ബാക്ക് ഗൈസ്, ആനിമൽ ഫാക്ടറി പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വീണ്ടും മൺസൂറേട്ടൻ്റെ മൺസ് കോക്ടെയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു പുലിക്കുട്ടിയാണ്. ഇനി ഇത് പുലിക്കുട്ടിയാണോ ചോദിച്ചു കഴിഞ്ഞാൽ അത് പുലിക്കുട്ടിയല്ല, അതൊരു പൂച്ചക്കുട്ടിയാണ് എന്ന് പറഞ്ഞാൽ നമുക്കതിന് ഒരു പൂച്ചക്കുട്ടിയായിട്ട് നിർത്താനും പറ്റത്തില്ല. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ബംഗാൾ ക്യാറ്റ്സിനെയാണ്. അപ്പോൾ നിങ്ങൾ അധികം പേരൊന്നും ബംഗാൾ ക്യാറ്റ്സിനെ കൂടുതലായിട്ട് കണ്ടു കാണത്തില്ല, കാരണം നമ്മുടെ കേരളത്തിലെ ബംഗാൾ ക്യാറ്റ്സ് കുറവാണ്. അപ്പം നമ്മുടെ മൺസൂറിൻ്റെ കടയിൽ കുറച്ച് ബംഗാൾ ക്യാറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പം ചേട്ടാ അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മളിന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പം നമുക്കിന്ന് അതോട്ടേക്കാം. മൺസൂറോട്ടിന് അകത്തുണ്ടെന്നാണ് പറയുന്നത്, ഉണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. ഞാൻ കുറച്ച് നേരത്തെ വിളിച്ചായിരുന്നു, വിളിച്ചപ്പോൾ ഇവിടെ കടയിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് എന്തായാലും അകത്തോട്ട് കയറാം. ഇതാണ് നമ്മുടെ പുലിക്കുട്ടികൾ, പുലിക്കുട്ടികളല്ലേ പൂച്ചക്കുട്ടികള്. അപ്പോൾ ഇവര് നമ്മുടെ മൺസൂറോട്ടിനാണ് നമുക്ക് ഇന്ന് ഇവരെ വീഡിയോ എടുക്കാൻ വേണ്ടി തന്നിരിക്കുന്നത്. അപ്പം മൺസൂറിൻ്റെ കടയിൽ ഇന്ന് കുറച്ച് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ അതിന് രണ്ടു ദിവസം കഴിയുമ്പോൾ പൈത്തണൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ ചാനലിൽ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വെച്ചേക്കുക. അതേപോലെ തന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ വീഡിയോ കൂടെ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഇവിടെ വീഡിയോയിലേക്ക് വരാം. ഇത് സാധാരണ ഇത് ബംഗാൾ ക്യാറ്റ് എന്നാണ് ഇതിന് അറിയപ്പെടുന്നത്. ഇത് ബംഗാൾ ക്യാറ്റ് എന്നാണ് ഈ ക്യാറ്റിന്റെ പൂർണ്ണമായിട്ടുള്ള പേര്. ഇതാണ്, ഇത് ബംഗാളിലുള്ള ക്യാറ്റ് ഒന്നും അല്ല. ഇതിന്റെ ഒറിജിൻ അമേരിക്കയാണ്, യു എസ് എ ആണ് ഇതിന്റെ ഒറിജിൻ. പേർഷ്യൻ ക്യാറ്റിനെ കാട്ടി, സാധാരണ പേർഷ്യൻ ക്യാറ്റിനെ കാട്ടി ബംഗാൾ ക്യാറ്റ് കൂടുതലായിട്ട് നമ്മളെ മനുഷ്യരായിട്ട് ഇണക്കം കൂടുതലാണ്. പിന്നെ നമുക്കൊരു ഡോഗിനെ ട്രെയിൻ ചെയ്യുന്നത് പോലെ നമുക്ക് ബംഗാൾ ക്യാറ്റിനെ നമുക്ക് ട്രെയിൻ ചെയ്യാൻ പറ്റും. അവർ നമ്മളായിട്ടുള്ള അറ്റാച്ച്മെന്റ് നല്ല രീതിയിൽ കൂടുതലായിരിക്കും. പിന്നെ നമ്മൾ പുറത്ത് വൈകുന്നേരമൊക്കെ നടക്കാനൊക്കെ പോകുമ്പോഴത്തേക്ക് ഒരു ഡോഗിനെ കൊണ്ടുപോകുന്ന പോലെ ബീച്ചിട്ട് കൊണ്ടുപോകാനും ആ ഒരു പ്രൗഢി, കാരണം കാഴ്ചക്കാർക്ക് സാധാരണ ഒരു ക്യാറ്റിനെ കാട്ടി വലിപ്പവും സൈസും കൂടുതലാണ്. പിന്നെ ബംഗാൾ ക്യാറ്റിന്റെ ഒരു പ്രത്യേകത ഇമ്മ്യൂണിറ്റി സാധാരണ ക്യാറ്റിനെ അപേക്ഷിച്ച് കൂടുതലാണ്. ഇതിപ്പോ 6 മാസം പ്രായമുള്ളൂ. സാധാരണ പൂച്ചയെ അപേക്ഷിച്ച് ബംഗാൾ ക്യാറ്റിന് സൈസ് ആയിരുന്നാലും വെയിറ്റ് ആയിരുന്നാലും ലെങ്ത് ആയിരുന്നാലും വളർച്ച എല്ലാം കൂടുതൽ. സാധാരണ പേർഷ്യൻ ക്യാറ്റിനെ ആയിരുന്നാലും സാധാരണ ക്യാറ്റിനെ അപേക്ഷിച്ചാണ് ബംഗാൾ ക്യാറ്റിനെ അപേക്ഷിച്ചിടത്തോളം സൈസും ലെങ്തും വെയിറ്റും കൂടുതലായിരുന്നു. ഇതിനിപ്പോ 6 മാസം പ്രായമുള്ളൂ. ഇതിനിപ്പോ ഫുൾ അഡൽട്ട് ആകുമ്പോഴത്തേക്ക് ഇതിന്റെ വെയിറ്റ് തന്നെ 12 കിലോയോളം വരാനും ഹൈറ്റ് ഒരു 1.5 അടി ഹൈറ്റ് 2 അടി ഹൈറ്റ് ഒക്കെയാണ് ഹൈറ്റ് വരാൻ സാധ്യതയുള്ളത്. പിന്നെ നീളം, നീളം ടെയിൽ കൂടാതെ, ടെയിൽ ഉൾപ്പെടാതെ 2 അടിയാണ് ബോഡി വരുന്നത്. നീളം ടെയിൽ കൂട്ടാതെ തന്നെ 2 അടി വരുന്നത്. പിന്നെ ഇതില് ബംഗാൾ ക്യാറ്റിൽ കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട്. ഇപ്പം ഇത് ഈ ഒരു ക്യാറ്റിന്റെ കളർ എന്ന് പറയുന്നത് ഹണി എന്നാണ് അറിയപ്പെടുന്നത്. ഈ നിങ്ങൾ കൈ ഇരിക്കുന്നതിന്റെ ബ്രൗൺ ആണ് ഇതിന്റെ കളർ. പിന്നെ ഇതിൽ തന്നെ സ്നോ ഉണ്ട്, ചാർക്കോൾ ഉണ്ട്, പിന്നെ സിൽവർ ടൈപ്പ് ഉണ്ട്, അങ്ങനെ പല പല കളേഴ്സ് ഉണ്ട്. ഇവർക്ക് ഏതൊക്കെ ടൈപ്പ് ഫുഡാണ് കൊടുക്കുന്നത്? നമുക്ക് സാധാ ക്യാറ്റിന് കൊടുക്കുമ്പോഴത്തെ ഫുഡാണ് കൊടുക്കുന്നത്, അതേ സ്പെഷ്യൽ ആയിട്ട് ഇവർക്കുള്ള ഫുഡ് എന്ന് വെച്ചാൽ ഫ്രഷ് ചിക്കനാണ്, ഫ്ലക്സ് ചിക്കൻ, ബീഫും അതുപോലെ പച്ച മാംസമാണ് കൂടുതലായിട്ട് ഇവർ കഴിക്കുന്നത്. ഒരു 170% മാംസം തന്നെയാണ് ബംഗാൾ ക്യാറ്റ് കഴിക്കുന്നത്. പിന്നെ ഇവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് റോയൽ ക്യാറ്റ് തന്നെ പിഗ് എന്ന് പറഞ്ഞ ഡ്രൈ ഫുഡ് വരുന്നുണ്ട് ഇവർ തന്നെ. പിന്നെ നമ്മൾ സാധാരണ ഇവർക്ക് കൊടുക്കുന്ന തന്നെ ചിക്കൻ തന്നെയാണ് ഞാൻ കൂടുതലായിട്ട് കൊടുക്കുന്നത്. ഇവരുടെ ഹാബിറ്റ് എങ്ങനെയാണ്? ഇവർക്ക് നമ്മളൊരു ക്യാറ്റ് സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? സാധാ എന്നെ പോലെ ചെറിയ കൂടും അതൊക്കെ മതിയോ, അതെ വേറെ എന്തെങ്കിലും നമ്മൾ എക്സ്ട്രാ ആയിട്ട് അവർക്ക് വെച്ചുകൊടുക്കേണ്ട കാര്യം? കേജ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു സാധാരണ രീതിയിൽ റൂം സ്പേസ് ആണ് ഇവർക്ക് ക്യാറ്ററി ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. സാധാരണ ക്യാറ്റുകളെ അപേക്ഷിച്ച് ഇവര് ഹൈപ്പർ ആക്റ്റീവ് കൂടുതലാണ് സാധാരണ ഇവരെ. കാരണം ഇവരെ ആക്റ്റീവേഷൻ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ പ്രതീക്ഷിക്കുന്ന മറ്റുള്ള പൂച്ചയെ അപേക്ഷിച്ച് നല്ല രീതിയിൽ 10 മടങ്ങ് കൂടുതലാണ് ഇവരുടെ ആക്റ്റീവ്നെസ്.
അപ്പോൾ അതനുസരിച്ചാണ് ഇവർക്ക് നമ്മൾ സെറ്റ് ചെയ്യാനുള്ള, അതായത് കേജുകൾ ആയിരുന്നാലും ശരി തന്നെ, ഒരു കേജ് ആയാൽ പോലും അതിനകത്ത് റോപ്പ്, ഇവർക്ക് ചാടിക്കളിക്കാനുള്ള രീതിയിലുള്ള ടോയ്സ്, അല്ലാതെ കയറുകൾ കെട്ടിക്കൊടുക്കുക, ഈ ടയറുകളിൽ കെട്ടിക്കൊടുക്കുക, വർക്കൗട്ടിങ് എത്രത്തോളം വർക്കൗട്ടിങ് നമുക്ക് ഇവർക്ക് ചെയ്യാൻ പറ്റുമോ ആ രീതിയിലുള്ള എല്ലാ രീതിയിലും ഇവർക്ക് ഒരു കൂടിനകത്ത് നമ്മൾ സജ്ജീകരണം ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. ബ്രോ, സാധാരണ ബംഗാൾ കാറ്റിന്റെ പാറ്റേണിലാണ് മാർക്കറ്റ്. ബംഗാളിന്റെ നാല് കാറ്റഗറീസ് ആണ് പാറ്റേൺ അറിയപ്പെടുന്നത്. നാല് പാറ്റേൺ ആണ്. ഒന്നാമത്തെ ഏറ്റവും ലോ ആയിട്ടുള്ളത് മാർബിൾ എന്നാണ് പറയുന്നത്. രണ്ടാമത്തത് സ്പോട്ടഡ് എന്ന് പറഞ്ഞ വെറൈറ്റീസ് ഉണ്ട്. മൂന്നാമത്തത് റോസറ്റ എന്ന് പറഞ്ഞ വെറൈറ്റീസ് ഉണ്ട്. നാലാമത്തെ ടൈപ്പ് എന്ന് വെച്ചാൽ കുറച്ച് ഏറ്റവും ടോപ്പായിട്ടുള്ളതാണ് ക്ലൗഡഡ് എന്ന് പറഞ്ഞ വെറൈറ്റി. ഏറ്റവും നമ്മുടെ ബംഗാൾ കാറ്റ് തന്നെ ഏറ്റവും ക്വാളിറ്റിയും കളേഴ്സും, അല്ലാതെ ഈ പാറ്റേണിന്റെ വ്യത്യാസം ഏറ്റവും കൂടുതലായിട്ടുള്ളത് ക്ലൗഡഡ് വെറൈറ്റീസ് ആണ്. ഏറ്റവും കൂടുതൽ ക്ലൗഡിനനുസരിച്ചാണ് വില കൂടുതലായിട്ട് വരുന്നത്. ഏറ്റവും ലോ ക്വാളിറ്റി എന്ന് പറയുന്നത് മാർബിൾ വെറൈറ്റീസ് ആണ്. ഇതാണ് ബ്രൗൺ മാർബിൾ എന്ന് പറയുന്ന വെറൈറ്റി. ഇതാണ് ബ്രൗൺ മാർബിൾ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇതിന്റെയൊക്കെ ഇപ്പോഴത്തെ മാർക്കറ്റ് പ്രൈസ് 45 തൊട്ട് 50 വരെ. ഇവരാണ് ഏറ്റവും ബേസ് വേരിയന്റ്. ബേസ് കളറിലും ബേസ് ഇതാണ്. ഇതാണ് സ്പോട്ടഡ് എന്ന് പറഞ്ഞ വെറൈറ്റി. രണ്ടാമത്തെ വെറൈറ്റി ഇതാണ് സ്പോട്ടഡ് എന്ന് പറയുന്നത്. ഇതിന് നിറയെ സ്പോട്ടുകൾ ഉണ്ട്, അതുകൊണ്ടാണ് സ്പോട്ടഡ്. അപ്പൊ ഇതിനെങ്ങനെയാണ് മാർക്കറ്റ് റേറ്റ് വരുന്നത്? ഇത് 75 തൊട്ട് മുകളിലോട്ടാണ് ഇതിന്റെ റേറ്റ്. ഇത് സിൽവർ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. സിൽവറിൽ തന്നെ ഞാൻ പറഞ്ഞില്ല, സ്പോട്ടഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് ഇത്. കളറിൽ സിൽവർ കളറാണ് ഇതിന് പറയുന്നത്. ഇതിനൊക്കെ ആകുമ്പോഴത്തേക്കും ഇപ്പോഴത്തെ മാർക്കറ്റ് റേറ്റ് ഒരു പീസിന് 100,000 രൂപ തൊട്ട് മുകളിലോട്ടാണ് വില വരുന്നത്. അപ്പോൾ ഇതാണ് റോസറ്റ വെറൈറ്റി എന്ന് പറഞ്ഞ ഹണി കളർ എന്ന് പറഞ്ഞില്ലേ, ഹണി കളറിൽ ഉൾപ്പെടുന്നതാണ് ഈ ഇതിന്. ഹണി ആണെന്ന് പറയുന്ന കളറിന് ഇത് റോസറ്റ എന്നാണ് ഇതിന്റെ പാറ്റേണിന് പറയുന്നത്. ലെപ്പേർഡ് സാധാരണ നമ്മളെ നാട്ടിൽ കാണപ്പെടുന്ന ലെപ്പേർഡിന് സെയിം ഇതേ പാറ്റേൺ ആണ് വരുന്നത്. പിന്നെ ഈ സ്പോട്ടഡും ഇതിന്റെയൊക്കെ വ്യത്യാസം എന്ന് വെച്ചാൽ സ്പോട്ടഡിൽ ഇവിടെ ഒരു പുള്ളി മാത്രമേ വരത്തുള്ളൂ. എന്നാൽ ഈ റോസറ്റയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതല്ലാതെ ഇതിൽ ഈ റൗണ്ടിന്റെ ഇട അകത്തു കൂടെ ഒരു ചെറിയൊരു കളറും കൂടെ വരുന്നതാണ് റോസറ്റ വരുന്നത്. പിന്നെ ക്ലൗഡഡ് എന്ന് പറയുമ്പോഴത്തേക്കും ഈ പാറ്റേൺ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇതിന്റെ മൂന്നെണ്ണം ചേരുന്ന ഒരു കളർ കോഡാണ് വരുന്നത് ഈ ക്ലൗഡഡ് വെറൈറ്റീസ്. ഇവരുടെ ഗ്രൂമിംഗ് എന്ന് പറയുന്നത് സാധാരണ പേർഷ്യൻ കാറ്റിനെ അപേക്ഷിച്ചിടത്തോളം കുറവാണ്. കാരണം പേർഷ്യൻ കാറ്റിനെ അത്രത്തോളം മുടിയൊന്നും ഇവർക്കില്ല. പിന്നെ സാധാരണ ഇവരെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാനുള്ളത് ചെവി ഡെയിലി ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ അതല്ലാതെ ആഴ്ചയിൽ ഒരിക്കൽ കുളിപ്പിക്കുക, കുളിപ്പിക്കുന്നത് ആഴ്ചയിൽ ഒരിക്കൽ മതി. പിന്നെ സാധാരണ ഇതുണ്ടല്ലോ ഏറെ കുറവാണ്, അപ്പം ബ്രഷിങ് ചെയ്യുന്നതും നമുക്ക് വലിയ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല. പിന്നെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാനുള്ളത് ഇവർ പച്ച മാംസമാണ് 80% ഇവർ കഴിക്കുന്നത്. അപ്പം സാധാരണ ഒരു 2 മാസത്തോളം പേർഷ്യൻ കാറ്റിനെ ഡിവോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബംഗാൾ കാറ്റിനെ അപേക്ഷിച്ചിടത്തോളം കറക്റ്റ് 20 ദിവസം ആകുമ്പോഴത്തേക്കും നമ്മൾ ഡിവോം ചെയ്തു പോകുന്നത് അവരെ ബോഡിക്കും അവരെ ഹെൽത്തിനും നല്ലതായിരിക്കും. സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് മാർബിളാണ്. മാർബിളിന് സ്റ്റാർട്ടിങ് നമ്മുടെ മാർക്കറ്റ് റേറ്റ് 45,000 മുതൽ ഒരു 60,000 രൂപ. അത് ഓരോ കളർ കോഡിനനുസരിച്ചാണ് വില വരുന്നത്. പിന്നെ ക്ലൗഡഡ് ആണ് ഏറ്റവും ടോപ്പ് ആയിട്ടുള്ളത്. ഈ നാല് കാറ്റഗറീസാണ് വരണമെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ ക്ലൗഡഡ് ആണ്. ക്ലൗഡിന് ഇലക്ഷനോളം വില വരുന്നത്. പിന്നെ ഇവർക്ക് സർട്ടിഫിക്കറ്റ് ആയിട്ട് വരുന്ന ഇതുണ്ട്. അപ്പോൾ സർട്ടിഫിക്കറ്റ് ആയിട്ട് വരുമ്പോഴത്തേക്കും ടിക്ക എന്ന് പറഞ്ഞുള്ള ഒരു സർട്ടിഫിക്കറ്റ്, അതാണ് സാധാരണ ബംഗാൾ കാറ്റിനായിരുന്നുള്ളത്. അപ്പോൾ ടിക്ക സർട്ടിഫിക്കറ്റ് ആകുമ്പോഴത്തേക്കും 100,000 വില കൂടും. കാരണം അവരുടെ ആ ഒരു ലൈനേജ് ഒക്കെ കറക്റ്റ് ആയി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ലക്ഷങ്ങൾ വേദനിക്കുന്ന പൂച്ചയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇവിടെ കൊണ്ടൊന്നും തീരുന്നില്ല, ഇഷ്ടംപോലെ വെറൈറ്റീസ് ആയിട്ടുള്ള വീഡിയോ ഇനിയും വരുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മിസ്സാവായിരിക്കും, അപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരേക്കും സ്റ്റേ ട്യൂൺ.
goodbye. With their nails done now.